പിടിവാശി പിടിച്ച ചുവന്ന ഷൂ. കേരൻ സുന്ദരിയായ പെൺകുട്ടിയാണ്. ഒരു കാലത്ത് വളരെ ദൂരമായ പ്രപഞ്ചത്തിൽ സന്തോഷത്തോടെ ഇരുന്ന പെൺകുട്ടി അവളുടെ അമ്മയോടൊപ്പം ചെറിയ വീട്ടിലായിരുന്നു. അവൾ എന്തൊക്കെ കാണുന്നു അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. അമ്മ, ആകാശത്തുള്ള വെളിച്ചം എന്താ? കേരൻ, അതാണ് നക്ഷത്രം. ഈ ഭൂമിയിലുള്ള എല്ലാവരും ഒരു ദിവസം നക്ഷത്രമായി മാറും. ആകാശത്തിൽ മിന്നിക്കൊണ്ടേയിരിക്കും. കേരന്റെ കയ്യിൽ ഒരു പാവ് മാത്രമേ ഉള്ളൂ, ഒരു വസ്ത്രം മാത്രമേ ഉള്ളൂ. ഒരു മരത്തിന്റെ ചെരുപ്പിട്ടാണ് അവൾ നടക്കാൻ പോകുന്നത്. അവളുടെ അമ്മ അതിനെ അലങ്കരിച്ചിരുന്നു. അത് കാണാൻ അത്ര നല്ലതായിരുന്നില്ല. എന്നാലും അവൾക്ക് ഒരു ചെരുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം കേരന്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരുന്നു. അപ്പ കേരൻ ടൗണിലേക്ക് മരുന്ന് വാങ്ങാനായി പോയി. പോകുന്ന വഴിയിൽ ഒരു പെട്ടിയിൽ നിന്ന് അവൾക്ക് ചുവന്ന നിറമുള്ള ഒരു ഷൂ കിട്ടി. കാരൻ അത് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് കരുതി. അത് ഭംഗിയായി മിന്നിക്കൊണ്ടേയിരുന്നു. അമ്മേ, ഇത് നോക്കൂ, എനിക്കിത് റോട്ടിൽ നിന്ന് കിട്ടിയതാ. എത്ര ഭംഗിയുണ്ടെന്ന് നോക്കൂ, പാവമാകുന്നുണ്ട്. കാരൻ, ഇത് ആരുടെയോ ചെരുപ്പാ. ഇത് നീ തിരിച്ചു കൊടുക്ക്. ഇത് അവരുടെ ആണെങ്കിൽ എന്തിനാ അവരത് ബോക്സിൽ വെച്ചിരിക്കുന്നേ? അവരറിയാതെ വീണതായിരിക്കും. അറിയാതെ വീണതല്ല അമ്മ, ഇത് എനിക്ക് കിട്ടിയതാ. ഇതെല്ലാം എന്റെയാണ്. കാരൻ, ഞാൻ പറയുന്നത് നീ ശരിക്ക് കേൾക്ക്. എനിക്കിപ്പോ നിനക്ക് പുതിയ ഷൂ ഒന്നും വാങ്ങി തരാനാകില്ല. പക്ഷെ അതേസമയം നീ മറ്റുള്ളവരുടെ ഷൂ ഇടുന്നത് എനിക്ക് തീരെ ഇഷ്ടവുമല്ല. ദയവ് ചെയ്ത് വാശി പിടിക്കല്ലേ. ഇതിടില്ലെന്ന് സത്യം ചെയ്യേ. കാരൻ അവളുടെ അമ്മയ്ക്ക് സത്യം ചെയ്തു കൊടുത്തു. ഇനി ആ ചുവപ്പ് ഷൂ ഇടില്ല എന്ന്. അതവൾ കട്ടിലിനടിയിൽ വെച്ചു. ദിവസങ്ങൾ കടന്നു. എന്നാൽ കാരൻ ആ ചുവപ്പ് ഷൂവിന്റെ ചിന്ത തന്നെയായിരുന്നു. അമ്മയ്ക്കൊന്നും മനസ്സിലാകില്ല. ഇത്രയും ഭംഗിയുള്ള ഷൂ റോട്ടിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവർക്ക് വേണ്ടെന്നർത്ഥം. സുഖമില്ലാതിരുന്നതുകൊണ്ട് കാരന്റെ അമ്മ മരിച്ചുപോയി. കാരന് ഒരുപാട് സങ്കടമായി. പക്ഷെ അവൾ എന്തോ ഒന്ന് ചെയ്തു. അടുത്ത ദിവസം അവൾ അമ്മയുടെ അവസാന ചടങ്ങുകൾക്ക് ചുവപ്പ് ഷൂവാണ് അണിഞ്ഞത്. അവിടെ വന്ന എല്ലാവരും ആ ചുവപ്പ് ഷൂ നോക്കിക്കൊണ്ടേയിരുന്നു. എന്തിനാ അവൾ ചുവപ്പ് ഷൂ ഇട്ടിരിക്കുന്നത്? അതെനിക്ക് വളരെ അപമാനമായിരിക്കുന്നു. സമാധിക്കെടുത്ത്. അങ്ങനെ നോക്കുമ്പോൾ കാരൻ അത് ശ്രദ്ധിച്ചേയില്ല. എന്തെന്നാൽ അവൾക്ക് ചുവപ്പ് ഷൂ അത്രയും ഇഷ്ടമാണ്. ആ സമാധിക്കടുത്ത് വയസ്സായ ഒരു നല്ല മുത്തശ്ശി വന്നു. ആ വയസ്സായ മുത്തശ്ശി മനസ്സിലാക്കി ഈ ചെറിയ കുട്ടി ഇപ്പൊ അനാഥയായി പോയി എന്ന്. അവളെ ദത്തെടുക്കാനായി വിചാരിച്ചു. സുന്ദരിയായ പെൺകുട്ടി, എന്റെ കൂടെ വരുന്നോ? ഞാൻ നിനക്ക് താമസിക്കാൻ ഒരു വീടും നല്ല ഭക്ഷണവും നൽകാം. നിനക്ക് നല്ല പേര് കിട്ടണമെങ്കിൽ കഷ്ടപ്പെട്ട് സമ്പാദിക്കണം. ഓ, ഇതെന്താ നിന്റെ കാലിൽ? നിന്റെ അമ്മയുടെ ചടങ്ങിന് നീ ഇത് തന്നെ എടുത്തിട്ടോ? കാണാൻ എന്തോ പോലെയുണ്ട്. ഊരിയേക്ക്. ഇല്ല, ഇതെനിക്ക് ഇഷ്ടമാണ്. ഈ ചുവപ്പ് ഷൂ എന്റെയാണ്. എടി മോളെ, പിടിവാദം അത്ര നല്ലതല്ല. നിനക്ക് ഞാൻ വേറെ ഷൂ വാങ്ങിത്തരാം. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതുകൊണ്ട് കേരൻ ആ ഷൂ ഊരി വെച്ചു. പക്ഷെ കേരൻ ആ ചുവപ്പ് ഷൂ ഊരാൻ ഇഷ്ടമേ ആയിരുന്നില്ല. ആ മുത്തശ്ശിക്ക് കുട്ടികളില്ലായിരുന്നു. കേരനെ അവരുടെ സ്വന്തം മോളായാണ് കണ്ടിരുന്നത്. അവൾക്ക് താമസിക്കാൻ സ്ഥലം, പുതിയ വസ്ത്രങ്ങളും കൊടുത്തു. ആ മുത്തശ്ശി അവൾക്ക് മറ്റൊരു ഷൂവും കൊടുത്തു. മറ്റൊരു ഭാഗത്ത് കാരൻ ആ ഷൂ ഇട്ടതേയില്ല. ഇത് നീല നിറമാ, കാണാൻ ഒട്ടും കൊള്ളില്ല. എനിക്കൊട്ടും ഇഷ്ടമായേ ഇല്ല. കാരന് ഇത്ര വർഷമായെങ്കിലും ചുവപ്പ് ഷൂ ആണ് ഇഷ്ടപ്പെട്ടത്. നാളുകൾ കടന്ന് അവൾ ഭംഗിയുള്ള പെൺകുട്ടിയായി മാറി. എന്നിരുന്നാലും അവളുടെ പിടിവാശി മാത്രം മാറിയതേയില്ല. ആ വയസ്സായ മുത്തശ്ശി എത്ര സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്താലും എനിക്കിത് ഇഷ്ടമല്ല. നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ഞാനിത് കഴിക്കില്ല. എനിക്ക് ഫ്രൈസ് തന്നെ വേണം. കാരൻ ഇത് കുറച്ച് കഴിക്കുമോളെ. അത് കഴിക്കാതെ തന്നെ കാരൻ എഴുന്നേറ്റ് പോയി. അതുകൊണ്ട് മുത്തശ്ശി ഒരുപാട് സങ്കടപ്പെട്ടു. അവൾക്ക് ഇഷ്ടമുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി അവളുടെ മുറിയിൽ ചെന്ന് കൊടുത്തു. കാരൻ അവളുടെ നീല ഷൂ ഊരിക്കൊണ്ടിരുന്നു. നോക്കിവിടെ, ഇതെത്ര ചെറുതായെന്ന്.
ഞാനിപ്പോ വലുതായി. ശരി, എന്റെ കൂടെ വാ. പുതിയ വസ്ത്രം ഷൂ ഒക്കെ വാങ്ങിയിട്ട് വരാം. മുത്തശ്ശി കാരനും കടയിലേക്ക് പോകുന്നു. അവിടെ നോക്കൂ, എന്റെ കയ്യിലുണ്ടായിരുന്നില്ലേ അതുപോലത്തെ റെഡ് ഷൂ. എനിക്കത് വേണം. വരൂ, പോയി വാങ്ങാം. കാരൻ, ഇത്രയും വിലയുള്ള ഷൂ നിനക്ക് വേണോ? നീ നല്ല നിറമുള്ള ഷൂ ആണ് ഇടേണ്ടത്. വിശേഷ സമയത്തൊന്നും ചുവപ്പ് ഷൂ ഇടാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ നിനക്ക് ഒരു ഷൂ വാങ്ങിത്തരാനേ പറ്റുള്ളൂ. കറുപ്പ് ഷൂ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാം. എനിക്ക് കാല് വേദനിക്കുന്നു. എന്നാ സാരമില്ല, നിങ്ങൾ ഷൂ വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ വേറെ കാലം നടന്നോളാം. ഓ, നിനക്ക് എന്തിനാ മോളിക്കാരൻ ഇത്ര അധികം പിടിവാശി? അവരുടെ കയ്യിലുള്ള പൈസ കൊണ്ട് മുത്തശ്ശി അവൾക്ക് കറുപ്പ് ഷൂ വാങ്ങിക്കൊടുത്തു. അതോടൊപ്പം ചുവപ്പ് ഷൂവും വാങ്ങിക്കൊടുത്തു. അവർ വീട്ടിലേക്ക് നടന്നുകൊണ്ടേ പോയി. ആ മുത്തശ്ശിയുടെ കാല് ഒരുപാട് വഴുക്കാനായി തുടങ്ങി. അതുകൊണ്ട് അവർക്ക് കാരനോട് ദേഷ്യം തോന്നി. കാരൻ അത് ശ്രദ്ധിച്ചേയില്ല. അവൾ ആ പുതിയ ചുവപ്പ് ഷൂ എടുത്ത് വീട്ടിലേക്ക് പോയി. ഒരു വയസ്സായ മുത്തശ്ശി കാരന് ഒരു ദിവസം അവസാന ചടങ്ങിന് പോകണമെന്ന് പറഞ്ഞു. കാരൻ, ആ കറുത്ത ഷൂ ഇട്ടോ നീയെ. അവസാന ചടങ്ങിനൊന്നും ചുവപ്പ് ഷൂ ഇടരുത്. കാരൻ കറുത്ത ഷൂവിനായി അന്വേഷിച്ചു. ചുവപ്പ് ഷൂ അന്വേഷിക്കുന്നതിന് മുന്നേ പക്ഷെ അവൾക്ക് ചുവപ്പ് ഷൂ ഇടാനായിരുന്നു ആഗ്രഹം. അവരുടെ വീട് വിട്ടപ്പോൾ ചുവപ്പ് ഷൂ സ്കേർട്ട് കൊണ്ട് അവൾ മൂടി. മുത്തശ്ശി അത് കാണാൻ പാടില്ലെന്ന് കരുതി. അവിടെ എങ്ങനെയോ അവസാന ചടങ്ങുകളിൽ എല്ലാരും അവളുടെ ചുവപ്പ് ഷൂ കാണുന്നു. അവളുടെ സ്കേർട്ടിനിടയിൽ അത് നന്നായി കാണുന്നുണ്ടായിരുന്നു. അവസാന ചടങ്ങുകൾക്ക് ചുവപ്പ് ഷൂ ഇട്ടിരിക്കുന്നുവെന്ന് എല്ലാരും സംസാരിച്ചു. അവളത് ഇടാൻ പാടില്ല എന്നും സംസാരിച്ചു. മുത്തശ്ശി അവർ പറയുന്നതെല്ലാം കേട്ടപ്പോൾ വളരെ ദേഷ്യപ്പെട്ടു. ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുന്നേ ഇല്ല. വീണ്ടും ആ ചുവപ്പ് ഷൂ ആണോ നീ ഇട്ടിട്ട് വന്നത്? നിനക്ക് എന്തെത്ര പിടിവാശി കാരൻ. നല്ല സ്വഭാവം പഠിക്ക്. അവർ കാരന്റെ കയ്യും പിടിച്ച് ആ ചടങ്ങിൽ നിന്ന് ഇറങ്ങി വന്നു. അവിടെ പോയിക്കൊണ്ടിരുന്ന ശിപ്പായി ഇതെല്ലാം കാണുന്നു. അദ്ദേഹം കാരനടുത്ത് വന്നപ്പോൾ വയസ്സായ മുത്തശ്ശി പിന്നെ കാരന് കൂടി വണ്ടിക്കകത്തേക്ക് ചെന്നു. അദ്ദേഹം വന്ന് ഷൂവിനോട് സംസാരിച്ചു. ധൈര്യത്തോടെ ഇരിക്കെ. നിന്റെ മുതലാളി സന്തോഷമായിരിക്കുന്നത് പോലെ ഇരിക്കെ. ശിപ്പായി അവരുടെ പാദം തൊട്ടു. എന്താ അത്? എന്താ ചെയ്യുന്നത്? എഴുന്നേക്കൂ. ഞാൻ നിന്റെ മനോഹരമായ ചുവപ്പ് ഷൂകൾ നോക്കിയിരിക്കുകയായിരുന്നു. നിനക്ക് നൃത്തം ചെയ്യാൻ നന്നായി അറിയാം. കാരൻ സന്തോഷിച്ചു. അവളൊരു നല്ല ഡാൻസറാണെന്ന് ശിപ്പായിയെ കാണിക്കാൻ ആഗ്രഹിച്ചു. അവൾ മുത്തശ്ശിയുടെ വണ്ടിയിൽ പോകുന്നതിന് മുന്നേ ശിപ്പായിയുടെ മുന്നിൽ ഡാൻസ് കളിച്ചു. പക്ഷേ എനിക്ക് ഡാൻസ് നിർത്താനാകുന്നില്ല. എന്റെ കാലുകൾ നിൽക്കുന്നില്ല. എന്ത് പറ്റുന്നു എനിക്ക്? കാരൻ, നീ എന്താ ചെയ്യുന്നത്? വാ ഇവിടെ. കാരൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒരുപാട് മുന്നേ ചെന്നു. ആ ചുവപ്പ് ഷൂ അവൾ പറഞ്ഞത് കേട്ടതേയില്ല. അതിനു പിടിവാശി അതവളെ കാട്ടിലേക്ക് കൊണ്ടുപോയി. മലയ്ക്കും കൊണ്ടുപോയി. ഡാൻസ് കളിച്ച് കളിച്ച് കാരന്റെ കാല് വേദനിക്കാൻ തുടങ്ങി. ഡാൻസ് കളിച്ച് നടുവേദനയും വന്നു. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ ഉറങ്ങാനും സാധിച്ചില്ല. അവൾക്ക് ഇപ്പൊ വീട്ടിലേക്ക് പോയി ഉറങ്ങണം. അതുമാത്രമല്ല മുത്തശ്ശിയെ കാണണമെന്ന് തോന്നി. ആ ഷോ നിന്നതേയില്ല. അവൾ രാവും പകലും ഡാൻസ് കളിച്ചുകൊണ്ടേയിരുന്നു. ഓ പ്ലീസ്, എനിക്ക് വയ്യാതാകുന്നു. ആരും അവളെ സഹായിച്ചതേയില്ല. കാരൻ പേടിച്ചുപോയി. കാരന്റെ കാലുവേദന കൂടി വന്നു. ആ ഷൂ അവളെ മുള്ളിന്മേലും നടത്തി. അവസാന ഡാൻസ് കളിച്ച് കളിച്ച് എങ്ങനെ അവൾ ആ ഷൂ ഊരി. ഷൂ ഊരി വീഴുന്നു. അതുമാത്രം ഇപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നു. കാരന്റെ പാദം ഒരുപാട് വേദനിച്ചു. വടി കുത്താതെ അവൾക്ക് നിൽക്കാൻ പോലും സാധിച്ചില്ല. അയ്യോ, കാല് വേദനിക്കുന്നു. എനിക്ക് വീട്ടിൽ പോണം. കാരൻ എങ്ങനെയോ വീട്ടിലെത്തി. ആ ചുവപ്പ് ഷൂവും അവൾക്ക് പുറകെ തന്നെ വരുന്നു. വയസ്സായ മുത്തശ്ശി കാരനെ കണ്ടതും സന്തോഷിച്ചു. ഭക്ഷണവും കൊടുത്തു. വിശ്രമിക്കാനും പറഞ്ഞു.
അടുത്ത ദിവസം കാരൻ മാർക്കറ്റിൽ പോകാൻ വിചാരിച്ചു. അപ്പോ വാതിൽ തുറന്നതും അവളുടെ വീടിന് മുന്നിൽ തന്നെ ആ ചുവപ്പ് ഷൂവും ഉണ്ടായിരുന്നു. അത് ആടിക്കൊണ്ടേയിരുന്നു. കാരനെ പോകാനേ സമ്മതിച്ചില്ല. മുത്തശ്ശിയും കാരനും ആ ചുവപ്പ് ഷൂ കണ്ട് ആശ്ചര്യപ്പെട്ട് നോക്കി. കാരൻ അപ്പോഴാണ് മനസ്സിലായത് അതെല്ലാം അവളുടെ തെറ്റാണെന്ന്. പിടിവാശി കൊണ്ട് തന്നെ എന്റെ ജീവിതം ഞാൻ തീർത്തു. എനിക്ക് ചുവപ്പ് ഷൂ പോലെ തന്നെ പിടിവാശി. എനിക്ക് വീട്ടിൽ നിന്ന് പോകാൻ കഴിഞ്ഞില്ല, സ്കൂളിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, മാർക്കറ്റിലേക്കും പോകാൻ കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കൂ. ഞാനിപ്പോ എന്ത് ചെയ്യണം? അയ്യോ ദൈവമേ, ഈ മാന്ത്രിക ഷൂ പോകുന്ന പോലെ ചെയ്യേ. നീ ചെയ്തതിന് മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ചാൽ നിന്റെ പ്രാർത്ഥന അദ്ദേഹം കേൾക്കും. കാരൻ രാവിലെ ഉച്ചയ്ക്ക് രാത്രി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അവൾ കണ്ണു തുറന്നു. അപ്പൊ അവൾ ആശ്ചര്യപ്പെടുന്ന പോലെ ആ ശിപ്പായി പട്ടണത്തിൽ നിന്ന് വന്നിരുന്നു. നീ പഠിച്ചത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിന്റെ പിടിവാശി ഉപേക്ഷിച്ചതുപോലെ നിന്റെ ഷൂവും ഉപേക്ഷിക്കണം. ഇതെല്ലാം കേട്ട് ആ ശിപ്പായിയും ചുവപ്പ് ഷൂവും അപ്രത്യക്ഷപ്പെട്ടു. കാരനും മുത്തശ്ശിയും ഇപ്പൊ സന്തോഷമായി ജീവിക്കുന്നു. കാരൻ നന്നായി പഠിക്കാൻ തുടങ്ങി. പിന്നെ അവൾ ജീവിതത്തിൽ ചുവപ്പ് ഷൂ ഇട്ടതേയില്ല. അവസാനം